എല്ലാവർക്കും നമസ്കാരം. കൺസുവലിൻ്റെ ഏറ്റവും പുതിയ യൂട്യൂബ് വീഡിയോയിലേക്ക് എല്ലാ പ്രിയപ്പെട്ട സുഹൃത്തുക്കൾക്കും സ്വാഗതം. കണ്ടൻറ് ക്രിയേറ്റേഴ്സിനും പ്രത്യേകിച്ച് യൂട്യൂബേഴ്സിനും ഒരുപാട് ഉപയോഗമുള്ള ഒരു പ്രൊഡക്റ്റാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. അതിൻ്റെ പേരാണ് പാരറ്റ് ടെലിപ്രോംപ്റ്റർ. പോഡ്കാസ്റ്റർ എന്ന് പറയുന്ന കമ്പനിയുടെ ഏറ്റവും പുതിയ ടെലിപ്രോംപ്റ്റർ യൂട്യൂബേഴ്സിനും കണ്ടൻറ് ക്രിയേറ്റേഴ്സിനും ഒരു പ്രിയപ്പെട്ട ഗാഡ്ജറ്റായി മാറി എന്ന് തന്നെ പറയാം. ഇനിയിപ്പോൾ നിങ്ങൾക്ക് ഈ ടെലിപ്രോംപ്റ്റർ എന്താണെന്ന് അറിയില്ലെങ്കിൽ അതിനെക്കുറിച്ച് ഒരു ഷോർട്ട് ബ്രീഫ് തരാം. ഇപ്പോൾ ന്യൂസ് റീഡേഴ്സിനെ തന്നെ നമുക്ക് ഉദാഹരണമായിട്ട് എടുക്കാം. പലപ്പോഴും നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും, ന്യൂസ് റീഡേഴ്സ് ഇപ്പോൾ കിട്ടിയ വാർത്ത എന്ന് പറഞ്ഞ് വലിയ വാർത്തകൾ ക്യാമറയുടെ നേരെ നോക്കി പറയുന്നത്. അവരത് കാണാതെ പഠിച്ച് പറയുന്നതല്ല, നേരെ മറിച്ച് ക്യാമറയുടെ മുന്നിലുള്ള ടെലിപ്രോംപ്റ്ററിൽ സ്ക്രോൾ ചെയ്തു പോകുന്ന വാർത്തകൾ നോക്കി വായിക്കുകയാണ് ചെയ്യുന്നത്. പക്ഷേ ക്യാമറയുടെ മുന്നിലുള്ള ഗ്ലാസിൽ റിഫ്ലക്റ്റ് ചെയ്യുന്ന അക്ഷരങ്ങൾ വായിക്കുന്നത് കൊണ്ട് കണ്ടിരിക്കുന്ന പ്രേക്ഷകർക്ക് ന്യൂസ് റീഡർ അത് റീഡ് ചെയ്യുകയാണ് എന്ന് മനസ്സിലാകില്ല. നമ്മൾ കരുതുന്നത് അവർ കാണാതെ പഠിച്ചു വച്ചിരിക്കുകയാണെന്നാണ്. കൊള്ളാലോ സംഭവം. എന്നാൽ പിന്നെ ഈ സാധനം നമുക്കും കിട്ടിയാൽ കൊള്ളാമല്ലോ എന്ന് ഒരു യൂട്യൂബറായ ഞാനോ നിങ്ങളോ കരുതുകയാണെങ്കിൽ ഈ സാധനത്തിനാണെങ്കിൽ ഒടുക്കത്തെ വിലയും പിന്നെ ചുമന്നുകൊണ്ട് നടക്കാനുള്ള ബുദ്ധിമുട്ടും. ഇവിടെയാണ് പോഡ്കാസ്റ്റർ എന്ന കമ്പനിയുടെ പാരറ്റ് എന്ന് പറയുന്ന ഈ ടെലിപ്രോംപ്റ്റർ താരമാകുന്നത്. ഇപ്പോൾ മാർക്കറ്റിൽ ലഭ്യമായതിൽ ഏറ്റവും പോർട്ടബിളും കോമ്പാക്റ്റും അതിലുപരി ബഡ്ജറ്റ് ഫ്രണ്ട്ലിയുമായിട്ടുള്ള ഈ പ്രൊഡക്റ്റ് ഇൻഡസ്ട്രിയിലെ ഒരു ഗെയിം ചേഞ്ചറാണെന്ന് തന്നെ പറയാം. ഇങ്ങനെ ഒരു ടെലിപ്രോംപ്റ്റർ യൂസ് ചെയ്യുന്നതുകൊണ്ടുള്ള ഏറ്റവും വലിയ ഗുണം എന്തെന്ന് വെച്ചാൽ ഷൂട്ടിംഗ് ടൈമും എഡിറ്റിംഗ് ടൈമും നന്നായി കുറയ്ക്കാൻ സാധിക്കും. കൂടാതെ സ്ക്രിപ്റ്റഡ് കണ്ടൻറ്റുകൾ എപ്പോഴും വീഡിയോയ്ക്ക് മികച്ചതാകും എന്നുള്ളതിൽ സംശയവുമില്ല. ഇപ്പോൾ ഞാൻ നിങ്ങളോട് സംസാരിക്കുന്ന ഈ വീഡിയോ തന്നെ നമ്മളുടെ പാരറ്റ് ടെലിപ്രോംപ്റ്റർ ഉപയോഗിച്ചാണ് ഷൂട്ട് ചെയ്യുന്നത്. ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും ഞാൻ ക്യാമറയുടെ ലെൻസിന് നേരെ നോക്കി വായിക്കുന്നത്. എന്നാൽ ക്യാമറയുടെ മറുവശത്ത് സ്ക്രിപ്റ്റ് സ്ക്രോൾ ചെയ്തു പോകുന്നത് കാണാനും സാധിക്കില്ല. ഈ ഒരു ഡിവൈസ് വർക്ക് ചെയ്യുന്നത് നമ്മുടെ സ്മാർട്ട് ഫോൺ ഉപയോഗിച്ചാണ്. ആൻഡ്രോയിഡ് മൊബൈലും iOS മൊബൈലും ഇതിനു വേണ്ടി നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. ഈ ടെലിപ്രോംപ്റ്റർ ക്യാമറയുമായി കണക്ട് ചെയ്യാൻ വളരെ എളുപ്പമാണ്. ഇതിൻ്റെ കിറ്റിനോടൊപ്പം ലഭിച്ചിട്ടുള്ള ലെൻസ് മൗണ്ടിങ് റിംഗ് ഉപയോഗിച്ച് വളരെ എളുപ്പത്തിൽ സ്ലൈഡ് ചെയ്ത് നമുക്കിത് കണക്ട് ചെയ്യാൻ സാധിക്കും. ഈ കിറ്റിൽ ഏകദേശം 13 മൗണ്ടിങ് റിങ്ങുകളാണ് നമുക്ക് ലഭിക്കുന്നത്. അതുകൊണ്ട് തന്നെ വിവിധ ലെൻസുകൾക്ക് വേണ്ടി പ്രത്യേക റിങ്ങുകൾ വാങ്ങാൻ നമ്മൾ വേറെ ബുദ്ധിമുട്ടേണ്ട ആവശ്യമില്ല. ഈ ഒരു പ്രൊഡക്റ്റിൻ്റെ ഭാരം വളരെ കുറവായതുകൊണ്ട് നമ്മളുടെ ക്യാമറയ്ക്കോ ലെൻസിനോ ലെൻസ് മൗണ്ടിനോ യാതൊരുവിധ കേടുപാടുകളും ഉണ്ടാകില്ല. www.podcaster.com/parrot എന്ന് പറയുന്ന സൈറ്റിൽ പോയി നമുക്ക് ഫ്രീ ആയിട്ട് ഇവരുടെ ഈ ഒരു ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്യുക. അതിനുശേഷം നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന സ്ക്രിപ്റ്റ് ഇതിലേക്ക് കോപ്പി ചെയ്താൽ നമുക്ക് വളരെ ഈസി ആയിട്ട് ഈ ഒരു പ്രൊഡക്റ്റ് ഉപയോഗിക്കാൻ സാധിക്കും. മൊബൈൽ ഫോൺ സ്കിഡ് ആയി പോകാത്ത രീതിയിലുള്ള മെക്കാനിസമാണ് ഇതിനുള്ളത്. നമ്മുടെ സ്ക്രീനിൽ സ്ക്രോൾ ചെയ്യുന്നതിൻ്റെ സ്പീഡ് നമുക്ക് വേണമെങ്കിൽ ഇതിൻ്റെ കൂടെ ലഭിച്ചിരിക്കുന്ന ഈ ഒരു ബ്ലൂടൂത്ത് റിമോട്ട് ഉപയോഗിച്ച് നിയന്ത്രിക്കാൻ സാധിക്കും. അത് നമുക്ക് വീഡിയോ ഷൂട്ട് ചെയ്യുമ്പോൾ വളരെയേറെ ഗുണം ചെയ്യും എന്നുള്ളതിൽ സംശയമില്ല. DSLR ക്യാമറകൾക്ക് വേണ്ടിയാണ് പ്രധാനമായും ഈ ഒരു പ്രോഡക്റ്റ് യൂസ് ചെയ്യുന്നതെങ്കിലും പ്രത്യേക മൗണ്ടുകൾ ഉപയോഗിച്ച് ഐപാഡിൻ്റെയോ മറ്റ് മൊബൈൽ ഡിവൈസുകളുടെയോ ക്യാമറയ്ക്കും ഈ ഒരു പ്രോംപ്റ്റർ അനുയോജ്യമാണ്. എന്തായാലും ടെലിപ്രോംപ്റ്റർ വാല്യൂ ഫോർ മണി എന്ന് തന്നെ നമുക്ക് പറയാം. നിലവിൽ ഇത് ദുബായിൽ അവൈലബിൾ അല്ലാതിരുന്നതിനാൽ US-ലുള്ള അഡോറമ എന്ന് പറയുന്ന സ്റ്റോറിൽ നിന്നാണ് $99 ഉപയോഗിച്ച് ഇത് വാങ്ങിയത്. അതിൻ്റെ കൂടെ $38 ഷിപ്പിങ്ങിനും ചിലവായി. ഫെഡെക്സ് വഴിയാണ് ഇത് ഷിപ്പ് ചെയ്തത്. അതുകൊണ്ട് എനിക്ക് വളരെ പെട്ടെന്ന് തന്നെ ഇത് ദുബായിൽ കിട്ടി. കഴിഞ്ഞ 11-ാം തീയതിയാണ് ഞാൻ ഈ ഒരു പ്രോഡക്റ്റ് US-ൽ നിന്ന് ഓർഡർ ചെയ്തത്. 2 ദിവസത്തിന് ശേഷം ഇപ്പോൾ 13-ാം തീയതി എനിക്കിവിടെ ഡെലിവർ ചെയ്ത് കിട്ടി. അതുമാത്രമല്ല, ദുബായിൽ എത്തുമ്പോൾ ഏകദേശം 36 ദിറംസ് വാറ്റ് ആയിട്ട് അടയ്ക്കണം. അങ്ങനെ നാട്ടിലത്തെ ഏകദേശം 11,257 രൂപയോളം എനിക്കിതിന് ചിലവായി. പക്ഷേ ഈ ഒരു പ്രോഡക്റ്റിൻ്റെ വില വെറും 7,588 രൂപ മാത്രമാണ്. ബാക്കിയെല്ലാം നമുക്ക് ചിലവായത് ഇതിൻ്റെ ഷിപ്പിങ്ങിന് വേണ്ടിയാണ്. അപ്പോൾ ഫ്രണ്ട്സ്, ഇന്നത്തെ ഈ ഒരു ചെറിയ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ബട്ടന് തൊട്ടടുത്തുള്ള ബെൽ ഐക്കൺ കൂടെ ഒന്ന് പ്രസ് ചെയ്യുക. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു, മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കാം എന്ന് തോന്നുകയാണെങ്കിൽ തീർച്ചയായും നിങ്ങളുടെ മറ്റുള്ള ഫ്രണ്ട്സിന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ വീണ്ടും ഇതുപോലുള്ള നല്ല വീഡിയോകളായിട്ട് വരുന്നവരെ ദിസ് ഈസ് സജീവ് സൈനിങ് ഓഫ്. ബൈ.